ഏണാ എന്നാണ് ഒറ്റക്കന്നെ ഇരട്ടിട്ട് ഒരുമിട്ട് പരിപാടി? ഒന്നുമില്ല, ഈ വാതിൽ ആൾക്കാരെ പിടിപ്പിക്കാനാവില്ല നമുക്ക്. എടാ ഈ വാതില പിടിപ്പിക്കാനുണ്ടാവും. ഞാനാ? ഞാൻ കുറച്ച് സമയം കഴിഞ്ഞാൽ പറഞ്ഞു. നല്ല കാറ്റ് ഇവിടെ നല്ലോണം കാറ്റ് പിടിക്കുന്ന സ്ഥലമല്ലേ. കഴിഞ്ഞ പ്രാവശ്യമല്ലേ ഹോസ്പിറ്റൽസ് പോയത്? മാറ്റിക്കൊണ്ടുപോകില്ലേ? മാറ്റിക്കൊണ്ടു കാര്യം ഞാൻ വെച്ചില്ല. ചുഴലിക്കാറ്റ് കണക്കത്തെ ഞാൻ വെച്ചില്ല. അസ്ത്രത്തിന്റെ മേലത്തെ എല്ലാം കൊണ്ടുപോയി വിചാരിച്ചു ഞങ്ങൾ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്തോക്കാം, വൃത്തിയാക്കിയിട്ട് കട്ടിലൊന്നും എടുത്തണ്ട കൊണ്ടക്കണ്ട, ഒന്ന് വൃത്തിയാക്കി വാതിലാക്കി നോക്കാം കേട്ടോ. ആയിക്കോട്ടെ. അത് വേണ്ടെങ്കിൽ ആയെങ്കിലും നമുക്ക് ഇവിടെ വന്നിട്ട് ഉറങ്ങണ്ടേ, കുഞ്ഞിനും കൊണ്ട് ഉറങ്ങണ്ടേ ഇപ്പൊ. എന്ത് കാറ്റല്ലേ ഇപ്പൊ. ഞാൻ ഇന്നലെ ആരോ പ്രവചിച്ചിട്ടേ ഭൂകമ്പം നടക്കുന്നു. ഞാൻ ചില്ലെല്ലാം കൊണ്ടുപോയി. ഭയങ്കര മഴക്കാറുണ്ടല്ലോ ഇന്നും മഴക്കാറുണ്ട്. പക്ഷെ ഇങ്ങോട്ട് കിഴക്കോട്ട് നല്ല തെളിച്ചമുണ്ട്. ഞാൻ വിചാരിച്ചെന്നറിയ ഇതും ആലില്ലേ അതുണ്ടായിട്ട് അതിന് കാറ്റ് പിടിക്കില്ല. പക്ഷെ ഭയങ്കര എനക്കൊന്ന് മേലെ തേക്കാൻ കിട്ടിയില്ലേ, അതിന്റെ ഷീറ്റാന്ന് ഭയങ്കര പടപട അടിച്ചു. ഇതിന് ഭയങ്കരമായിട്ട് കാറ്റ് പിടിക്കുന്നുണ്ട് മുമ്പിലേക്ക്. കാറ്റ് പിടിക്കും. ഒന്നുമില്ലല്ലോ അങ്ങോട്ടൊന്നും. ഞാൻ പേടിച്ചു ഉറങ്ങുമ്പോ പുറത്തുനിന്നേ ഉണ്ടായിട്ടോ കാറ്റ് വന്നിട്ട്. ഇത് രാവിലെ അടിച്ചേരാൻ പറഞ്ഞതാണ്. നല്ല വൃത്തിയാക്കിയുണ്ട്. ഇത് തേക്കാൻ വെച്ചിട്ടില്ല. മേലെ കഴിഞ്ഞതാ? നില ആയിട്ടില്ല. മഴയായോണ്ട് അവര് നില കെട്ടി വെച്ചിട്ട് പോയതല്ലേ. ഇത് കഴിച്ച് ബാത്റൂം അത് ആയിട്ടില്ല. അപ്പുറം വെള്ളം അടിക്കും. അപ്പുറത്തെ റൂമിലാകുമ്പോ അതിൽ സാധനമെടുത്ത് മാറ്റിയത് അല്ലേ? സാധനമെടുത്ത് മാറ്റിയിട്ട് വൃത്തിയാക്കി വെക്കാം. ജനലും വെള്ളവും ഇല്ലായിരുന്നു, എല്ലാം എടുത്ത് മാറ്റി വീണ്ടും മൊത്തം മഴയുടെ ഇതല്ലേ. മൊത്തമായിട്ടാണ് ഇവിടെ നിറച്ചു. ബെഡ്ഷീറ്റ് എല്ലാം അലക്കി ഉണങ്ങണ്ടേ. കാണുന്നില്ല. ഭയങ്കര ടെൻഷൻ മഴ വരുമ്പോൾ. നമുക്ക് ഉറക്കം വരുന്നേ ഇല്ല രാത്രി. പണിയുണ്ട് എത്ര. കാരണം അപ്പം മക്കൾക്ക് ഹോംവർക്ക് ആയിരിക്കും പേടിയാണുണ്ടല്ലോ. ഞാനൊന്ന് വെറുതെ നോക്കാൻ വേണ്ടി വന്നു. രാത്രി ആകുമ്പോൾ പേടിയാണ്. രാത്രി മാത്രമേ കാറ്റങ്ങനെ വരുന്നില്ലല്ലോ അല്ലേ? അയ്യോ എല്ലാം ആയിക്കഴിഞ്ഞിട്ടാണ് സമാധാനമായിട്ട് വീണ്ടും ഉള്ളിൽ മിണ്ടാണ്ട് അടച്ചുകൊണ്ടിരിക്കുക.